ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സിഫോർകാഫിന്റെ പുതിയൊരു വീഡിയോയിലെ സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്നത് മൂന്ന് കാർഡ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി മാജിക്കാണ്, ചെറിയൊരു മാജിക്കാണ്. അപ്പോൾ ഈ ചെറിയൊരു ട്രിക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു മാജിക്കാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കാർഡ് വെച്ചിട്ടുള്ള മാജിക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. കാണാൻ സാധിക്കും എന്തായാലും ഇപ്പോൾ മൂന്ന് കാർഡ് ഉണ്ട്, കാണാൻ സാധിക്കൂ എന്തായാലും മൂന്ന് കാർഡ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഈ മൂന്ന് കാർഡ് ഒന്ന് പറഞ്ഞുതരാം. ഇത് നയൻ ആണ്, ഇത് ക്യൂ ആണ്, ഇത് ഫൈവ് ആണ്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും നയൻ ക്യൂ ഫൈവ് ആണ്. ഇപ്പോൾ നടുവിലുള്ളത് ക്യൂ ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഇതുപോലെ മറിച്ച് പിടിച്ചിട്ട് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഇത് നയൻ, ഇത് ക്യൂ, ഇത് ഫൈവ്, നടുവിലുള്ളത് ക്യൂ. അപ്പോൾ ഞാൻ ഈ ജസ്റ്റ് ഈ ക്യൂ ഒന്ന് ഇതുപോലെ എടുക്കുകയാണ്. അപ്പോൾ ഈ ക്യൂ ഞാൻ ജസ്റ്റ് ഇതുപോലെ എടുത്തിട്ടുണ്ട്, കാണാൻ സാധിക്കും. ക്യൂ ഞാൻ എടുത്തിട്ട് ഇപ്പൊ അവിടെ നയനും ഫൈവും ആണ് ബാക്കിയുള്ളത്, കാണാൻ സാധിക്കും. അപ്പോ ഈയൊരു ഇത് ക്യൂ ആണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് വൺ ടു ത്രീ സ്റ്റാർട്ട് ഓറഞ്ചി ഒന്ന് തലയിട്ട് പിടിക്കാൻ കാണാൻ സാധിക്കും. ഇത് എയ്റ്റ് ആയിട്ട് കൺവേർട്ട് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോ ഒന്നുമില്ല, ബാക്കിലൊന്നുമില്ല, ഇത് സെറഡിയിലുള്ള ഒരു കാർഡ് തന്നെയാണ്. ഇത് മുഴുവനായിട്ട് എയ്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോ ഇവിടെ ഒന്നുമില്ല, നയനും ഫൈവേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇതിന്റെ സീക്രട്ടിലേക്ക് കടന്നാലും നമ്മൾ ഇതിന്റെ സീക്രട്ടിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ സീക്രട്ട് ഈ ഒരു കാർഡിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. അപ്പൊ കാണാൻ സാധിക്കും, ഞാനിപ്പോ ഒരു വേറൊരു കാർഡിന്റെ ഒരു ചെറിയൊരു ഭാഗം ഇതുപോലെ മുറിച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രധാനമായിട്ടുള്ള സീക്രട്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാല്, ഈ ഒരു എയ്റ്റ് എന്ന കാർഡ് നമ്മൾ ഏതാണോ എടുക്കുന്നത് ആ കാർഡ് ഇതുപോലെ ഇതിന് കണക്കായിട്ട് ഇതുപോലെ നേർക്ക് ഇതിനോടൊപ്പം ഇതുപോലെ വെച്ചുകൊടുക്കുക. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്, ആ കാർഡിന് അതേ വലുപ്പത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റേ കാർഡ് എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ മറിച്ച് പിടിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു മറ്റേ കാർഡ് കാണാൻ സാധിക്കില്ല. ഇനി താഴെ ഒരു ചെറിയൊരു കുഴപ്പം ഉണ്ടാവും, അത് നമ്മൾ കൈയിനെ കൊണ്ട് ഇതുപോലെ ഒന്ന് മറിച്ച് പിടിക്കുക വേണ്ടു. അപ്പോൾ ഇതിപ്പോൾ കാണുമ്പോൾ വിചാരിക്കും നയൻ ക്യൂ ഫൈവ് കാർഡാണുള്ളത്, ബേക്കും അത് ഒന്നും ഉണ്ടാവില്ല, നയൻ ക്യൂ ഫൈവ് തന്നെയായിരിക്കും. ഇനി ജസ്റ്റ് തലയിരിച്ച് പിടിച്ചിട്ട് ഈ നടുവത്തെ കാർഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ എടുക്കുക. അപ്പോൾ നമ്മൾ എടുക്കുന്നത് റെഡിക്ക് എയ്റ്റ് ആയിരിക്കും. അപ്പോൾ ക്യൂ എന്ന് പറഞ്ഞ സംഭവം ഒന്നുമില്ല, എയ്റ്റാണ് നമ്മൾ റെഡിയിൽ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ തലയിരിച്ച് പിടിക്കുന്ന സമയത്ത് ഈ ഒരു ഫൈവ് എന്ന കാർഡ് ഇങ്ങോട്ടൊന്ന് ആക്കിയാൽ ആ ക്യൂ കാണില്ല. പിന്നെ നമ്മൾ എയ്റ്റ് കാണിച്ചു കൊടുത്തിട്ട് ക്യൂ എയ്റ്റ് ആയിട്ട് മാറി എന്നൊക്കെ പറയുക. അപ്പോൾ ഇതിന് നല്ല പ്രാക്ടീസും വേണം, ഈ ഒരു ട്രിക്ക് അറിഞ്ഞിരിക്കും വേണം, എന്നാലേ ഇത് നിങ്ങൾക്ക് നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇതാണ് മാജിക്കിന്റെ ട്രിക്ക്. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ കാർഡ് വെച്ചിട്ടുള്ള മാജിക് ട്രിക്ക് എങ്ങനെയുണ്ട്? അടിപൊളിയല്ല. പിന്നെ ഈ ഒരു കാർഡിന്റെ ട്രിക്ക് നിങ്ങൾ പെർഫോം ചെയ്യുമ്പോൾ നല്ലോണം പ്രാക്ടീസ് ചെയ്യണം, നിങ്ങളൊന്ന് നല്ലോണം പൊത്തിപ്പിടിക്കണം. പിന്നെ ആ ഒരു കാർഡ് എടുത്തതിന് ശേഷം ആ രണ്ടാമത്തെ കാർഡ് നമ്മൾ മൂടി വെക്കണം, അല്ലെങ്കിൽ എല്ലാവർക്കും റെഡിയിൽ അത് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് തീർച്ചയായും ലൈക്ക് ചെയ്യുക. താഴെക്കാരണം സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എന്നെ വിളിയാ, എന്നാൽ എൻ്റെ ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.